കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ പ്രണാമം മാതാജി. പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഭഗവത്ഗീതയൊക്കെ ആദ്യമായിട്ട് പാരായണം ചെയ്തു അല്ലെ. ഇനി അടുത്ത ഏകാദശിക്ക് കൂടുതൽ ശ്ലോകങ്ങൾ പാരായണം ചെയ്യണം. മാത്രല്ല കുറെ പേര് പങ്കെടുക്കാത്തവരുണ്ടായിരുന്നു. എല്ലാവരും പങ്കെടുക്കണം. ഹരേ കൃഷ്ണ. നമ്മള് 5-ാം അധ്യായമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബ്രഹ്മജ്ഞാനിയുടെ സന്യാസം എങ്ങനെയാണ് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ അല്ലെ. അപ്പോ സാഖ്യയോഗവും കർമ്മയോഗവും രണ്ടും പരസ്പര പൂരകങ്ങളാണ്. രണ്ടിലൂടെയും എത്തിച്ചേരുന്നത് ആ പരമ സാക്ഷാത്കാരത്തിലേക്ക് തന്നെയാണ് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നു അല്ലെ. അപ്പോ ജ്ഞാനിക്ക് മായയാകുന്ന ലോകത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ചിത്തത്തിലോ ഒരു കർമ്മം കൊണ്ടും ബന്ധനസ്ഥനാവണില്ല. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് എന്താ പറഞ്ഞത്? താമര ഇലയില് വെള്ളം ബാധിക്കാത്തതുപോലെ ദുഷ്കർമ്മങ്ങള് ആ ആളെ ബാധിക്കില്ല. അപ്പൊ ജ്ഞാനി മായയാകുന്ന ചളിയിലാണെന്നുണ്ടെങ്കിലും ചിത്തം താമരയില പോലെ യാതൊരു ബന്ധനങ്ങളും ഇല്ലാതെ ആയിരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചു ചെയ്യണം എന്ന് പറഞ്ഞു. മയി സർവാണി കർമാണി സന്യസ്യ എന്ന് 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ. അങ്ങനെ ആയാല് ദുഷ്കർമ്മങ്ങൾ നമ്മളെ ബാധിക്കില്ല. എന്താ നമ്മുടെ പരമലക്ഷ്യം? ഭഗവത് ധാമത്തിലേക്ക് പോകണം അല്ലെ. അപ്പോ ഭക്തി, മുക്തി, സിദ്ധി എല്ലാം നൽകുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോ അതാണ് 10-ാമത്തെ ശ്ലോകത്തിലൂടെ നമ്മൾ കണ്ടത്. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്.
ഹരേ കൃഷ്ണ. നമ്മൾ 10ാമത്തെ അധ്യായം 10ാമത്തെ ശ്ലോകം കണ്ടു കഴിഞ്ഞു. തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതാകയാൽ കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായി തന്നെ ഇരിക്കും. ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു മാലിന്യങ്ങളും ഒന്നും ഏൽക്കുന്നില്ല എന്നാണ് പറയുന്നത്. വ്യക്തി വാസനാബദ്ധനാവുന്നത് എങ്ങനെ എന്നാണ് 11ാമത്തെ ശ്ലോകം പറയുന്നത്. കായേന മനസാ ബുദ്ധ്യ കൈവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയേ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്കു വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ എന്താ പറയണേ? യോഗികള് എന്ന് പറഞ്ഞാൽ ജ്ഞാനികള്, ഭക്തര് എന്നൊക്കെ പറയാം, സ്ഥിതപ്രജ്ഞര്. അപ്പൊ അവര് അനാസക്തരായിട്ട് അല്ലെ, ഒന്നിനോടും ആസക്തി ഇല്ലാതെ ശരീര മനോബുദ്ധികളെ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണേ എന്ന് പറയാണ്. അപ്പൊ പ്രാരബ്ധ കർമ്മ വാസന, അതിന്റെ കൂടെ സഞ്ചിത കർമ്മം ഉണ്ടാവും നമുക്ക് അല്ലെ. പല ജന്മങ്ങളായിട്ട് ആർജിച്ചുകൊണ്ട് വന്ന കർമ്മവാസനകള് അത് പിന്നെ ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ വീണ്ടും പല പല ആഗ്രഹങ്ങൾ വരും, ആഗാമി വാസനകള് അങ്ങനെ തുടരുകയാണ്. അപ്പൊ ഈ യോഗി ഈ വാസനകളെയൊക്കെ ക്ഷയിപ്പിക്കണം എന്നാണ്. ഇപ്പൊ രാഗദ്വേഷങ്ങള് വാസനയുണ്ടാക്കുന്നതാണ് അല്ലെ. ഒരു സംഘമില്ലാതെ കർമ്മം ചെയ്യുന്ന യോഗി അങ്ങനെ വാസനാമുക്തനാവുകയാണ്. അപ്പോഴാണ് ചിത്തശുദ്ധി ഉണ്ടാവണേ, അപ്പോഴാണ് ഭഗവാനെ അറിയാൻ സാധിക്കണത്. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. ഭക്തിരസാമൃത സിന്ധുവിൽ പറയണതാണ്. അപ്പോ ശരീര മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൊണ്ടോ എന്തുകൊണ്ട് ആയാലും ഭഗവത് സേവനത്തില് വർത്തിക്കുന്നവര് ഇവിടെ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് വെച്ചാലും അവര് മുക്തര് തന്നെയാണ്. കാണുന്നവർക്ക് തോന്നും തനി ലൗകികന്റെ പോലെയാണല്ലോ പ്രവർത്തിക്കുന്നത്, പക്ഷെ അവര് മുക്താത്മാക്കൾ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. യോഗയുക്തനായ ഒരാളുടെ കർമ്മവും ഫലവും ലൗകികന്റേതും എന്താണ് എന്ന് പറയാണ്. യോഗിയുടെയും അതുപോലെ ലൗകികന്റെയും. 12ാമത്തെ ശ്ലോകം. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. കർമ്മങ്ങളെയും ഫലങ്ങളെയും കുറിച്ചുള്ള ആ ചിന്തയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വേണം പ്രവർത്തിക്കാൻ അല്ലെ. സ്ഥിര ചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു അല്ലെ. ഭഗവാനിലാണ് ഒരു ഫലേച്ഛയുമില്ല, സ്വാർത്ഥ താല്പര്യങ്ങളില്ല അല്ലെ. കർമ്മഫലങ്ങളൊക്കെ ഭഗവാനായിക്കൊണ്ട് അർപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ സമാധാനവും ഉണ്ട്. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയുന്നു. ഇപ്പൊ കർമ്മയോഗി തികഞ്ഞ ശാന്തിയിലെത്തും അല്ലെ. ആസക്തി അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. ഇപ്പൊ ഒരു ഭക്തന് ഒന്നിനോടും ആസക്തിയില്ല, ഒരേ ഒന്നിനോടുണ്ട് അല്ലെ, ഭഗവാനോട് ആസക്തിയുണ്ട്. അതല്ലാതെ കർമ്മം ചെയ്യുന്നുവെങ്കിലും ഫലത്തിനോടൊന്നും ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ സമാധാനമുള്ള ആളാണ്. എന്നാൽ ഈശ്വരനിൽ നിന്ന് അകന്നു നിൽക്കുന്നവനോ കർമ്മഫലങ്ങളിലാണ് അത്യാഗ്രഹം ഉള്ളത്. അതോ കിട്ടാഞ്ഞു വന്നാലോ ദുഃഖായില്ലേ, അങ്ങനെ വലയും. ഇപ്പൊ ലൗകികൻ വല്ലപ്പോഴും വീണ് കിട്ടുന്ന സന്തോഷത്തിനെ വലിച്ചു നീട്ടും അല്ലെ. ഇപ്പൊ ഈ ലൗകികതയിൽ ദുഃഖമാണ് അധികം അല്ലെ. ദുഃഖാലയം അശാശ്വതമാണ് ഈ ഭൗതികത. അപ്പൊ എപ്പോഴെങ്കിലും ഒരു വീണ് കിട്ടുന്ന ചില സന്തോഷങ്ങള് അല്ലെ, മക്കളുടെ എന്താ പറയുക വിജയം, അതല്ലെങ്കിൽ ജോലി പ്രാപ്തി, അങ്ങനെയൊക്കെ കിട്ടുമ്പോ അതിന് പാർട്ടി നടത്തും അല്ലെ. അത് കുറെ നേരം കൂടെ നിലനിൽക്കാൻ വേണ്ടി വലിച്ചു നീട്ടും. അതല്ലാതെ ശാശ്വത സുഖം, ശാശ്വത സമാധാനം ഒന്നും ഈ പ്രപഞ്ചത്തില് ഈ ലൗകികതയിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഭഗവാനെ അറിയണം അല്ലെ, ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ പ്രശാന്തമായിട്ടുള്ള അവസ്ഥയിൽ വരിക. ഭക്ത്യാ മാം അഭിജാനാതി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ എന്നാണ്.
കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്താന്നാ പറയണേ? ഭഗവാൻ ഒഴികെ വേറെ ഒന്നിനും നിലനിൽപ്പില്ല എന്നുള്ള സാക്ഷാത്കാരാണ് ശാന്തിയുടെയും നിർഭയതയുടെയും ഫലം, അല്ലേ? ബാക്കിയുള്ളതിനെ ഒന്നും ആശ്രയിക്കാൻ കൊള്ളില്ല, അല്ലേ? ഭഗവാനെ മാത്രമേ ആശ്രയിക്കാൻ കൊള്ളൂ. കാരണം എന്താ? ബാക്കിയെല്ലാം നശ്വരമാണ്, അല്ലെ? ശാശ്വതമായ ഒന്നിനെ വേണം നമ്മൾ ആലംബമാക്കിയിട്ട് പിടിക്കാൻ, അല്ലെ? എന്നാലേ ഉറപ്പാവുള്ളൂ. അല്ലാതെ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ബന്ധുക്കള് അവരും ഇന്നല്ലെങ്കിൽ നാളെ ഭൂമിയിൽ നിന്ന് പോകാനുള്ളവരാ, അല്ലെ? അപ്പോ അവരെ പിടിച്ചിട്ട് എന്താ, അവരെ ആശ്രയിച്ചിട്ട് എന്താ പ്രയോജനം? ഭഗവാൻ ശാശ്വതനായിട്ടുള്ള പരമസത്യമായിട്ടുള്ള ആ ഭഗവാനെയാണ് നമ്മൾ ആലംബം കണ്ടെത്തേണ്ടത്. ഭഗവാനിലാണ്, അല്ലാതെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്നറിയണം. അപ്പോ അത് നമുക്ക് ശാന്തിയും നിർഭയതയും നൽകും. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. മൂന്നാമത്തെ വിഭാഗത്തിലേക്ക് പോകുമ്പോ ജ്ഞാനത്തിന്റെ വേദി. 3 കർത്താവിനെ അറിയാം. 3 കർത്താവുണ്ട് ഒരു കർമ്മം ചെയ്യാന്. എന്തൊക്കെയാണ് 3 കർത്താവ്? ഒരാളല്ല ചെയ്യണേ. ജീവാത്മാവുണ്ട്, ഭൗതിക പ്രകൃതിയുണ്ട്, പരമാത്മാവുണ്ട്. ഈ 3 പേരും ആണ് ഒരു കർമ്മം ചെയ്യാനുള്ള ഘടകങ്ങള്. അതാ ഇവിടെ പറയണേ. ഒന്ന് ജീവാത്മാവിനെ കുറിച്ചാ പറയണേ. ഒരു സന്യാസി എല്ലാ കർമ്മം ത്യജിക്കുന്നത് ഈ ശ്ലോകത്തോടെ അത് അവസാനിക്കുകയാണ്. കർമ്മത്യാഗം. അത് 13ാമത്തെ ശ്ലോകം. സർവകർമാണി മനസ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. ഇപ്പോ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് എന്ന് പറഞ്ഞ ദേഹത്തിലിരിക്കുന്ന ദേഹി സർവകർമ്മങ്ങളെ മനസ്സാ പരിത്യജിച്ച് 9 പുരങ്ങളുള്ള വാതില് നമ്മുടെ ശരീരാണ്. 9 പുരങ്ങളുണ്ട് എന്നാ പറയണേ. അല്ല, 9 വാതിലുകളുള്ള പുരം, ഒരു വീട് ആണ് നമ്മുടെ ശരീരം. ആ ഭൗതിക ശരീരം, അതിൽ സുഖമായിട്ട് വാഴുകയാണ് ആത്മാവ്. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല എന്ന് പറയാണ്. അപ്പോ ഏതൊക്കെയാണ് ഈ 9 വാതിലുകള്? ശരീരത്തിന് 9 വാതിലുകളുണ്ട്. ഏതൊക്കെയാ? 2 കണ്ണുകൾ, 2 നാസാദ്വാരങ്ങൾ, 2 ചെവികൾ, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങൾ എന്നിങ്ങനെ 9 വാതിലുകളുള്ള ഒരു വീട്. അതാണ് ശരീരം. ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണെന്ന് കരുതുന്നു, അല്ലെ? നമ്മൾ ഈ ശരീരമാണ് ഞാൻ എന്ന് കരുതുന്നു. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാം. ഇപ്പൊ ഞാൻ ഈ തന്നിലുള്ള ഭഗവാന് എന്നുവെച്ചാൽ തന്റെ ആത്മാവിനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാല് ആ ഭഗവത് അംശം തന്നെയാണ് ഞാൻ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചാല് ഭഗവാനോളം തന്നെ നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ പറ്റും എന്നാ പറയണത്. ഹരേ കൃഷ്ണ. 13ാമത്തെ ശ്ലോകം കഴിഞ്ഞു. ഇനി 14ാമത്തെ ശ്ലോകം. കർമ്മങ്ങളും ഓരോ ഫലങ്ങളും അതിന്റെ ഓരോന്നിന്റെയും പ്രകൃതം അനുസരിച്ച് സംഭവിക്കുന്നതാണ് എന്ന് ഇവിടെ പറയാണ്. 14ാമത്തെ ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല. അപ്പൊ ആത്മാവ് കർമ്മങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല. കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ആത്മാവല്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല, ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. പിന്നെ ആരാ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കണത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം എന്നാണ് ഇപ്പൊ നമ്മൾ മുമ്പ് പഠിച്ചു, അല്ലെ? അപ്പോ പ്രകൃതിയിലെ ഗുണങ്ങൾ കാരണത്താലാണ് എല്ലാ കർമ്മങ്ങൾക്കും സംഭവിക്കുന്നത്, കർമ്മം ചെയ്യാനും തോന്നുന്നത്, കർമ്മഫലങ്ങളും ഒക്കെ ഉണ്ടാവണത്. പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ അനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യാൻ പ്രേരിതരാവുന്നു, കർമ്മം ചെയ്യുന്നു, അങ്ങനെ കർമ്മഫലങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ നമ്മള് ഈ സ്വരൂപം, നമ്മുടെ സ്വരൂപം മനസ്സിലാക്കണം. ഈശ്വരൻ ചൈതന്യം തന്നെ എന്നുള്ള സത്യം. അപ്പൊ ഈ സ്വരൂപം നമുക്ക് മാറ്റാൻ പറ്റില്ല.
സ്വഭാവം വേണമെങ്കിൽ മാറ്റാൻ പറ്റും, അല്ലെ? അപ്പോ ഈ സ്വരൂപം എന്താണ്? അജ്ഞാനത്താല് യഥാർത്ഥ സ്വരൂപജ്ഞാനം മറഞ്ഞിരിക്കുകയാണ്, നമ്മുടെ മായ കൊണ്ട് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് എന്നൊക്കെ പറയാം. ഇപ്പൊ പരിപൂർണനായ പരമാത്മാവ് ആരുടെയും പാപപുണ്യങ്ങളെ ഒന്നും ഏറ്റെടുക്കില്ല. അതും ഇനി അടുത്ത ശ്ലോകത്തിലൂടെ പറയാണ് പരമാത്മാവിനെ കുറിച്ച് പറയുന്ന 15ാമത്തെ ശ്ലോകം. ഭഗവാൻ ഒന്നിന്റെയും കർത്തൃത്വം ഏൽക്കുന്നില്ല എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ ഇവിടെ പറയണത് എന്താണ്? നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുഹൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ മോഹിതരാവുന്നത്. ശരീരോപാധികളുടെയും അതുപോലെ മനോബുദ്ധി സ്വഭാവത്തിന്റെയും അടിസ്ഥാനത്തില് സംഭവിക്കുന്നതാണ് എല്ലാം. സ്വരൂപ വിസ്മൃതി എന്ന ആ അജ്ഞാനത്താലാണ് ഈ തോന്നല് ഞാൻ വേറെയാണ്, ഭഗവാൻ വേറെയാണ് എന്നുള്ള ചിന്ത, പാപമുണ്ട് പുണ്യം എന്നൊക്കെയുള്ള ഭേദചിന്തകളാലെ മോഹിതരാവുകയാണ്. എന്താ കാരണം? സ്വരൂപ വിസ്മൃതി. നമ്മൾ നമ്മുടെ സ്വരൂപത്തിനെ അറിയുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോ ഈ പരിപൂർണനായ പരമാത്മാവ് ആരുടെയും പാപപുണ്യങ്ങളൊന്നും ഏൽക്കുന്നില്ല. അപ്പൊ നമ്മള് ഭഗവത് അംശമായിട്ടുള്ള നമ്മള്, അല്ലെ, ജ്ഞാനിയുടെ ഉന്നതമായ തലത്തിലെത്തിയ ഒരാളുടെ അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ പറയണതേ. തൻ്റെ ഉള്ളിലെ ജീവാത്മാവ് എന്നുള്ള ആ സ്വരൂപജ്ഞാനം നേടിയാല് ഞാനും ഭഗവാന്റെ അംശമാണ് എന്ന് ബോധ്യമാവും. അതാണ് വേണ്ടത്. അപ്പോഴ് ഒന്നിന്റെയും നമുക്ക് അധികാരിയാണ് എന്നുള്ള ഭാവം ഉണ്ടാവില്ല. ഒരു രാജാവിന്റെ മകൻ, അല്ലെ, കൊള്ളക്കാരൻ ഒരു യാചക സംഘത്തിൽ എങ്ങനെയോ എത്തപ്പെട്ടു. അങ്ങനെ യാചകനായി നടക്കുമ്പോൾ അറിയില്ല താൻ ഈ രാജ്യം ഭരിക്കേണ്ട ആളാണ് എന്നൊന്നും അറിയാതെ നടക്കുകയാണ്. പിന്നീട് എപ്പോഴെങ്കിലും അറിയും ഈ രാജാവിന്റെ മകനായിരുന്നു എന്ന്, അല്ലെ? അപ്പൊ നമ്മള് അതുപോലെയാ, ഈശ്വരന്റെ സന്തതികളാണ് നമ്മള്, അല്ലെ? എന്നിട്ട് നമ്മൾ എന്താ യാചകരുടെ പോലെ നടക്കുകയാണ്. ഇപ്പോ രാജാവിന്റെ മകനാണ് താനെന്ന് ഏതെങ്കിലും വിധത്തിൽ അറിയുമ്പോഴോ തന്റെ യാചകകാലം ഓർക്കുമ്പോഴോ ദുഃഖം തോന്നും, അല്ലേ? അപ്പൊ നമ്മളും അതെ, ഈശ്വര അംശമാണ് നമ്മൾ എന്നറിയാതെ ഞാനും ഭഗവാനും വേറെയാണ് എന്നുള്ള അത് സ്വരൂപജ്ഞാനമില്ലാണ്ട് അങ്ങനെ വരുമ്പോ നമ്മളും ഇപ്പൊ യാചകനെ പോലെയാ നടക്കണത്, അല്ലേ? എല്ലാ ദൈവിക ഗുണങ്ങളും നമ്മളിലുമുണ്ട്. അത് ആ സ്വരൂപത്തിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കണം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണ നലേനച എന്ന് 3ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചതാണ്, അല്ലെ? കാമത്താലെ ഈ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ കാമത്തിനെയൊക്കെ ജയിച്ചിട്ട് നമ്മള്, അല്ലെ, എന്നിട്ട് വേണം ആ ചിത്തശുദ്ധി വന്നാല് ഭഗവാനെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ ഒരു കർമ്മത്തിന് 3 കർത്താവുണ്ട്: പരമാത്മാവ്, ജീവൻ, പ്രകൃതി. അപ്പൊ ജീവൻ ഇച്ഛിക്കും, ആത്മാവ് ആഗ്രഹിക്കും. അപ്പോ ആഗ്രഹം ആ പരമാത്മാവായിരിക്കുന്ന സന്തത സഹചാരിയാണ്, അല്ലെ? ജീവാത്മാവിന്റെ സന്തത സഹചാരിയാണ് പരമാത്മാവ്. അപ്പോ ജീവാത്മാവ് ഒരു കാര്യം ഇച്ഛിക്കുമ്പോൾ പരമാത്മാവ് അത് ലഭ്യമാക്കുന്നു. എങ്ങനെ? അർഹതയുണ്ടെങ്കിൽ അർഹതയുള്ളത് ലഭ്യമാക്കണം. ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് പ്രകൃതിക്ക് ആജ്ഞ കൊടുക്കണു പരമാത്മാവ്. അങ്ങനെ പ്രകൃതിയാണ് അത് ലഭ്യമാക്കുന്നത്. അപ്പൊ ഒരു കർമ്മത്തിന് 3 കർത്താവ് വേണം. ആരൊക്കെയാ? ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി. ഈ 3 ഉണ്ടെങ്കിലേ ഒരു കർമ്മം നടക്കുള്ളൂ എന്ന് പറഞ്ഞു തരുവാണ് ഭഗവാൻ. സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിന് അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും. ഇപ്പൊ ഒരു മുല്ലപ്പൂവ് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ മണം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതുപോലെ ഈ ജീവാത്മാവിന്റെ ഒപ്പം തന്നെ ഉണ്ട്, അല്ലെ, പരമാത്മാവ്. അപ്പൊ ഈ ജീവാത്മാവിന്റെ അഭിലാഷങ്ങളൊക്കെയും പരമാത്മാവിനെ അറിയാൻ സാധിക്കും എന്നാണ്. ഞാൻ ആരാണ് എന്ന സത്യത്തെക്കുറിച്ച് വിസ്മൃതി അത് മാറ്റിയാല് നമ്മുടെ ഈ കാഴ്ചപ്പാടുണ്ടല്ലോ, ഇപ്പോഴുള്ള ഈ കാഴ്ചപ്പാട് തന്നെ മാറും എന്നാണ് ഇവിടെ 16ാമത്തെ ശ്ലോകത്തില്. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം.
അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ ജ്ഞാനം വന്നാൽ പിന്നെ അജ്ഞാനം ഉണ്ടാവില്ല, അല്ലെ? സൂര്യൻ വന്നാല് അന്ധകാരം മാറും. അതുപോലെ ഒരാൾ പ്രകാശിതനാവുമ്പോ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനം മാറുമ്പോ ജ്ഞാനായി, അല്ലെ? ജ്ഞാനം എന്ന് പറഞ്ഞ സ്വരൂപഭാവം അത് വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഒരു കടങ്കഥ പോലെ, അല്ലെ? സൂര്യൻ ഉദിക്കുമ്പോ അന്ധകാരം പോവും, അതുപോലെ അജ്ഞാനം പോവുമ്പോ ജ്ഞാനം വരും, അല്ലെ? അപ്പൊ നമ്മുടെ ആ അങ്ങനെ ജ്ഞാനം ലഭിച്ച വ്യക്തി ഉണ്ടല്ലോ, സ്വരൂപ ജ്ഞാനം ഉണ്ടാവും. അതുവരെ ധരിച്ചു വെച്ച ഇരുട്ട് അതൊക്കെ നീങ്ങിയിട്ട് ഈ പ്രപഞ്ചത്തെ കുറിച്ച് ശരിയായ കാഴ്ചപ്പാട് കൈവരും, അല്ലെ? ഇതുവരെ കണ്ട പോലെയല്ല. ഇപ്പൊ ജന്മന അന്ധനായിട്ടുള്ള ഒരാൾക്ക് ഒരു ദിവസം കാഴ്ച ലഭിച്ചു വിചാരിക്കുക, അപ്പൊ അയാളുടെ കാഴ്ചപ്പാട് തന്നെ മാറും, അല്ലെ? ഇതുവരെ സങ്കല്പത്തിൽ ഉണ്ടായിരുന്നതൊന്നും അല്ല യാഥാർത്ഥ്യമെന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ ആറ്റിറ്റ്യൂഡ് തന്നെ മാറുന്നത് കാണാം. അതുവരെ ധരിച്ചു വെച്ചതുപോലെ ഒന്നും അല്ല ഇപ്പോഴെന്ന് മനസ്സിലാവും. അപ്പോ നമ്മുടെ ഈ ജ്ഞാനദൃഷ്ടി ഉണ്ടല്ലോ, അത് അടഞ്ഞതാണ്. ജ്ഞാന കണ്ണ് തുറക്കണം. അപ്പോഴാണ് ഭഗവത് തത്വം നമുക്ക് വെളിപ്പെട്ട് വരിക. അപ്പൊ എന്റെ തലം വളരെ താഴ്ന്നതാണ്, അതിനാലാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് നമ്മൾ അറിയണം. കാരണം ഓരോരുത്തരുടെയും ബോധമണ്ഡലം ഓരോ തരത്തിലാ. ചിലവർക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റും, ചിലവർക്കോ വളരെ ലോവർ ലെവലിലായിരിക്കും അവരുടെ തലം. അപ്പോ ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. അപ്പൊ ശ്രദ്ധയോടെ ഭഗവാനെ കേട്ട് സ്വീകരിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ജീവിത ലക്ഷ്യം എന്തെന്ന് മനസ്സിലാക്കുക, ഭഗവാൻ പറഞ്ഞു തന്ന പ്രകാരം കർമ്മം ചെയ്യുക. സംശയാത്മാ വിനശ്യതി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അപ്പൊ സംശയമില്ലാതെ ഭഗവാനിലെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ആ ഭഗവാന്റെ വാണി, ഭഗവാന്റെ വാക്കുകളെ മനസ്സിലാക്കിക്കൊണ്ട് അതുപോലെ കർമ്മം ചെയ്യുക. അതാണ് നമ്മൾക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ. വിശ്വാസനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ചു കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധം എന്തെന്ന് പഠിച്ചറിയണം. സൂര്യനെ ഇരുട്ടിനെ എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിനെ കഴിയൂ. ഇപ്പോ ആധ്യാത്മിക ആചാര്യൻ, അല്ലെ? പ്രാമാണികനായ ഒരു ഗുരു വേണം. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് ആത്മീയ പുരോഗതിക്ക് നമുക്കൊരു ഗുരു അത്യാവശ്യമാണ്. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നാണ് കൃഷ്ണാവബോധത്തെ കുറിച്ച് നമ്മൾ പഠിച്ചറിയേണ്ടത്. അപ്പൊ സൂര്യൻ ഇരുട്ടിനെ എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ആ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മൾക്കൊരു ഗുരുവിന്റെ ആവശ്യമുണ്ട്, അല്ലെ? ഇപ്പോ ഇവിടെ നോക്കൂ, ജീവാത്മാവും പരമാത്മാവും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് കാണിക്കുകയാണ്. രണ്ടും ശാശ്വതം തന്നെയാ, അല്ലെ? ഭഗവാന്റെ അംശമായതുകൊണ്ട് ജീവാത്മാവും ശാശ്വതം തന്നെയാണ്. ഇപ്പോ ജീവാത്മാവ് ആനന്ദകരമായ, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. ആനന്ദകരം ദൈവിക ഗുണങ്ങൾ ഉള്ളതാണ്, പക്ഷെ മായയുടെ സ്വാധീനം വരുമ്പോ കഷ്ടപ്പാട്. ആനന്ദകരമായ ഗുണങ്ങൾക്ക് മുകളിലാണ്. അപ്പോ ഈ ജീവാത്മാവ് സ്വന്തം ശരീരത്തെ അറിയുന്നു, എന്നാൽ പരമാത്മാവോ എല്ലാ ശരീരങ്ങളെയും അറിയുന്നുണ്ട്. ജീവാത്മാവ് അണുവാണ്, വളരെ സൂക്ഷ്മമാണ്. എന്നാൽ പരമാത്മാവോ വിഭുവാണ്, സർവജ്ഞനാണ്. പിന്നെയോ ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ ജീവാത്മാവിനെ ആഗ്രഹിക്കാം, അല്ലേ? പക്ഷെ അർഹതയുള്ളത് പരമാത്മാവാണ് ലഭ്യമാക്കുന്നത്. ഇവിടെ ഭഗവാന് പിന്നെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, പറയേണ്ട ആവശ്യമില്ല, അല്ലെ? ഇപ്പൊ ഇവിടെ എന്താ പറയണേ? പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ? അപ്പൊ ഇവിടെ ഈ ജീവാത്മാവിന് ഒരു ആഗ്രഹം ഉണ്ട് വിചാരിക്കുക, എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു വിചാരിക്കുക. അത് പരമാത്മാവ് അത് അറിയും, അല്ലെ? നമ്മുടെ ആഗ്രഹം എല്ലാം അറിയും, സന്തത സഹചാരിയാണ്. അപ്പോ ഈ ബാക്കി ചില ഘടകങ്ങൾ കൂടെ നോക്കിയിട്ടാണ് അർഹതയുള്ളതാണെങ്കിൽ നമ്മൾക്ക് അനുമതി നൽകും. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ എന്ന് നോക്കും.
ആരാണ് കർത്താവ് എന്ന് ചോദിച്ചാൽ മൂന്ന് കർത്താവ് ഉണ്ട് അല്ലെ ഒരു കർമ്മത്തിന്. അപ്പോ അങ്ങനെ ആ ഭഗവാൻ എന്നിട്ട് ഭൗതിക പ്രകൃതിക്ക് ആജ്ഞ കൊടുക്കും, ഇത് ഇയാൾക്ക് സാധിച്ചു കൊടുത്തോളൂ എന്ന്. അങ്ങനെ പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ, സാത്വികം, രാജസികം, താമസികം എന്നുള്ള ഗുണങ്ങളാല് ഈ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുകയാണ്. ഇങ്ങനെ മൂന്ന് ഘടകങ്ങൾ വേണം, മൂന്ന് കർത്താവ് വേണം ഒരു കർമ്മത്തിന്. ഏതൊക്കെയാ? ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി. അങ്ങനെയാണ് ഒരു കർമ്മം അവിടെ നടക്കുന്നതെന്ന് കാണിക്കുകയാണ്. ഇനി പരമാത്മാവില് ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി എങ്ങനെയാണ് എന്നാണ്. ഇപ്പൊ സ്വരൂപജ്ഞാനം നേടിയിട്ടുള്ള ഒരാളിന്റെ പുരോഗതി അതാ പറയണത് 17. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷ. പറയാണ്, ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. എന്തൊക്കെ വേണം? മനോബുദ്ധികള്, വിശ്വാസം, ആശ്രയം എല്ലാം ഭഗവാൻ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെ വരുമ്പോ പരിപൂർണ ജ്ഞാനം നേടും. അപ്പോഴോ സംശയങ്ങളൊക്കെ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും എന്ന് പറയാണ് കൃഷ്ണ. പരമ തത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. സത്യം ഒന്നേ ഉള്ളൂ അല്ലെ, ഭഗവാൻ എന്ന സത്യം മാത്രം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നു. അപ്പൊ ഒരേ ഒരു സത്യമുള്ളതിനെ ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ അല്ലെ, 3 പേരുകളില്. അപ്പൊ എല്ലാ ജീവനും ഈശ്വരൻ എന്ന് കാണാൻ സാധിക്കണം. ജീവസ്വരൂപമായിരിക്കുന്ന ഈശ്വരനെ മാത്രമാണ് ഒരു ജ്ഞാനി കാണുന്നത് അല്ലെ. അപ്പോ ഈ ജ്ഞാനിയായിട്ടുള്ള ഒരാളുടെ കാഴ്ചപ്പാട് ഈ ലോകത്തോടുള്ളത് മാറുന്നു. വിനയം കൊണ്ടും വിദ്യ കൊണ്ടും പാകത വന്നയാള് യാതൊരു ഉച്ചനീചത്വങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെയാണ് എല്ലാവരെയും കാണുന്നത്. അതാ ഇവിടെ 18ാമത്തെ ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകാണ്, ധന്യമായ ശ്ലോകം 18ാമത്തെ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേ ച പണ്ഡിതാ സമദർശിന. എല്ലാ ശ്ലോകങ്ങളും നല്ലതാണ്. പക്ഷെ എന്താ പറയാ, ഈ ജ്വല്ലറിയിലൊക്കെ, നമ്മുടെ സ്വർണമാലയിലൊക്കെ രത്നങ്ങൾ പതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും അല്ലെ? അതുപോലെയുള്ള രത്നങ്ങളാണ് ഈ ശ്ലോകങ്ങളൊക്കെ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാനിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. പറയാണ്, ഈ പണ്ഡിതന്മാരുണ്ടല്ലോ. ആരെ പണ്ഡിതൻ? കാഷായ വസ്ത്രം എടുത്ത് താടിയൊക്കെ വളർത്തിയ പണ്ഡിതനാവുമോ? ഇല്ല അല്ലേ. അപ്പോ എല്ലാവരെയും ഒരേപോലെ കാണാൻ സാധിക്കുന്ന ആളാണ് പണ്ഡിതൻ. ജ്ഞാനിയായിട്ടുള്ള ഒരാൾ അങ്ങനെയാണ്. അറിവും വിനയമുള്ള ബ്രാഹ്മണനായാലും പശുവായാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളൻ എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവനായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അവർക്ക് ഏത് ജീവജാലങ്ങളോടും ഒരു വ്യത്യാസവും ഇല്ല. കാരണം എന്താ? അവര് എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ള ആ ഭഗവത് അംശമായിട്ടുള്ള ആ ഭഗവത് ചൈതന്യത്തെയാണ് അവർ കാണുന്നത്. എല്ലാ ജീവികളുടെയും ഉള്ളിലുള്ള ആ പരമാത്മാവിനെയാണ് ആ പണ്ഡിതൻ ദർശിക്കുന്നത്, ആ ജ്ഞാനി. പണ്ഡിതൻ കർമ്മയോഗം വഴി ബ്രഹ്മനിഷ്ഠനാവുകയാണ് ചെയ്യുന്നത്. എല്ലാറ്റിലും അയാൾ ഭഗവാനെയാണ് കാണുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. ഇപ്പോ നമ്മള് എത്രയോ കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമുക്കൊരു മനുഷ്യ ശരീരം ലഭിച്ചിരിക്കണത് അല്ലേ. ഇത്രയും അമൂല്യമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ട് നമ്മള് അതിനെ വ്യർത്ഥമാക്കി കളയരുത് അല്ലേ. ജ്ഞാനം സമ്പാദിക്കണം. എന്നിട്ട് യഥാർത്ഥത്തില് എങ്ങനെയാണ് നമ്മുടെ സ്വരൂപത്തെ മനസ്സിലാക്കേണ്ടത് അതെല്ലാം ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഒരു ബ്രഹ്മജ്ഞാനിയുടെ മാനസിക തലത്തിനെ ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ പണ്ഡിതനായിട്ടുള്ള അതീന്ദ്രിയ ജ്ഞാനി, അയാള് ഭൗതികതയിലല്ല വീക്ഷിക്കുന്നത്. ആ ജ്ഞാനിയുടെ ദൃഷ്ടിയില് ശാരീരികമായ വ്യത്യാസങ്ങൾ നിരർത്ഥകാണ്.
ഇന്നിപ്പോ നമ്മൾ മനുഷ്യ ശരീരത്തിൽ ഇരിക്കണു. നമ്മൾ ചിലപ്പോ മുൻ ജന്മങ്ങൾ എത്രയോ കഴിഞ്ഞു അല്ലേ, കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് പന്നിയായോ പൂച്ചയായോ പട്ടിയായോ അറിഞ്ഞൂടാ പുഴുവായോ എങ്ങനെയൊക്കെയോ എത്രയോ ശരീരത്തിലൂടെ കടന്നു പോയിട്ടാണ് നമ്മളിപ്പോ ഈ മനുഷ്യ ശരീരത്തിൽ ഉള്ളത് അല്ലേ. ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തെല്ലാം ശരീരം എടുക്കേണ്ടി വരുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. അപ്പോ ഈ ഒരു ജ്ഞാനി എന്താ ചെയ്യാ? ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ എന്താ? ഈ ശാരീരിക വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാം പരമാത്മാവ്, എല്ലാത്തിലും പരമാത്മാവിനെയാണ് ഒരു ജ്ഞാനി ദർശിക്കുന്നത്. ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധമുദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുമാണ് അങ്ങനെ വരുന്നത്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ മക്കളാണ് അല്ലെ. ഏത് ടൈപ്പ് ശരീരമുള്ള ജീവാത്മാക്കളായിക്കോട്ടെ, അപ്പൊ എല്ലാവരും ഭഗവാന്റെ മക്കളാണ്. അപ്പൊ നമുക്ക് ഭഗവാനോടുള്ള ബന്ധം പോലെ തന്നെ മറ്റുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഭഗവാനുമായിട്ടുള്ള ബന്ധം ഒരേപോലെയാണ്. അതുകൊണ്ടാണ് പണ്ഡിതൻ എല്ലാവരെയും സമമായിട്ട് കാണുന്നത് എന്ന് പറയാണ്. ബ്രഹ്മജ്ഞാനിയുടെ മാനസിക തലം എന്താണ്? 19. ഇഹൈവതൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ പറയാണ്, ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കണത്. ഇപ്പൊ പറഞ്ഞു അല്ലെ പണ്ഡിതൻ. ജ്ഞാനി എങ്ങനെയാ? എല്ലാവരെയും സമഭാവനയോടെയാണ് കാണുന്നത്. അങ്ങനെയുള്ള ഒരു ജ്ഞാനി അവര് ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർക്ക് ഇനി ജനിമൃതികളില്ല. ഈ ലോകത്ത് ഈ ലൗകികതയിൽ വരേണ്ടതില്ല. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദം അവര് ഓൾറെഡി പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പൊ എങ്ങനെ വേണം നമ്മുടെ ആ ഭാവന അല്ലെ? സമഭാവന വേണം. എല്ലാവരോടും സമമായിട്ട് എല്ലാവരെയും നമുക്ക് വീക്ഷിക്കാൻ, കാണാൻ സാധിക്കണം. അപ്പൊ ജ്ഞാനിയുടെ മനസ്സ് അങ്ങനെയാണ് എന്ന് പറയാണ്. ഒരു ജ്ഞാനിക്ക് സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മസ്വരൂപം മാത്രമാണ് കാണാൻ സാധിക്കുക. സൃഷ്ടി സ്ഥിതി സംഹാരം ഒന്നുമില്ല. എല്ലാം മായ കാഴ്ചകളാണ്. ഈ ലൗകികതയിൽ കാണുന്നതൊക്കെ മായക്കാഴ്ച. സത്യമായത് ഒന്ന് മാത്രാണ്, ഭഗവാൻ എന്നുള്ള. ഹരേ കൃഷ്ണ. 20-ാമത്തെ ശ്ലോകം. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പറയാണ്, ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോത്യുചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പോ ഒരു ജ്ഞാനി എല്ലാം സമഭാവനയോടെ വീക്ഷിക്കും എന്ന് പറഞ്ഞു അല്ലെ. സ്ഥിതപ്രജ്ഞൻ അങ്ങനെയാ. ആനന്ദത്തില് ഒരുപാട് അങ്ങ് ആഹ്ലാദിക്കില്ല. ആനന്ദകരമല്ലാത്തവയിലോ ദുഃഖാവിഷ്ടനാവുമില്ല. സ്ഥിരബുദ്ധിയാണ്. സംഭ്രാന്തി ഒട്ടും ഉണ്ടാവില്ല. അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവൻ ഈ ഭൗതികത്തിൽ നിന്ന് അതീതനാണ് എന്ന്, ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് അതീതനായി സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിൽ എത്തി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ മുഖ്യ ലക്ഷണം ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യ അവബോധം അയാൾക്കുണ്ടാവില്ലെന്നാണ്. പിന്നെന്താ ഉണ്ടാവുക? താൻ ആത്മാവാണ് എന്നുള്ള ബോധാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച ആൾക്കുണ്ടാവുക. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കില്ല അല്ലെ. ശാരീരികമായിട്ട് അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഒന്നിനും ഒരു ശ്രദ്ധ കൊടുക്കുന്നില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുന്നതുമില്ല. മാനസികമായ ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഒരു ജ്ഞാനി അല്ലെ ഒന്നിലും ഓരോ വികാരം കൊള്ളില്ല അല്ലെ. സന്തോഷം ഉണ്ടെങ്കിൽ മതിമറന്ന് ആഹ്ലാദിക്കില്ല. തനിക്ക് നഷ്ടം എന്തെങ്കിലും പറ്റിയാൽ അതിൽ ദുഃഖിക്കില്ല അല്ലെ. നേട്ടത്തിൽ ആഹ്ലാദിക്കണില്ല, നഷ്ടത്തിൽ ദുഃഖിക്കണില്ല അല്ലെ. മാനസികമായിട്ടുള്ള ആ ദൃഢത, ആ ധൈര്യം, അതാണ് സ്ഥിരബുദ്ധി എന്ന് പറയണത്. ഹരേ കൃഷ്ണ.
ബാഹ്യ വസ്തുക്കളൊന്നും ഒരു ജ്ഞാനിയെ ബാധിക്കുന്നില്ല. അവരെന്താണ് ഇങ്ങനെ? അതാ ഇവിടെ പറയണ 21. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമ തത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയണേ? മുക്തനായ ആള്, ജ്ഞാനിയായിട്ടുള്ള ഒരാൾ എന്താ ചെയ്യാ? ഭൗതിക ഇന്ദ്രിയ സുഖങ്ങളിലൊന്നും ഒട്ടുമേ താല്പര്യം ഉണ്ടാവില്ല അയാൾക്ക്. ഹരേ കൃഷ്ണ. അയാൾ എന്താ ചെയ്യാ? സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുക, അല്ലേ? സ്വന്തം അന്തരംഗത്തിൽ തന്നെയാണ് ഭഗവാനെ കണ്ടുകൊണ്ട് ആ പരമാനന്ദാണ് അനുഭവിക്കുന്നത്. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു എന്നാണ്. ഇപ്പോ ആനന്ദത്തിന് പണ്ഡിതനായ അജ്ഞാനിയായ അല്ലെങ്കിൽ ഒരു ഭക്തന് സുഖം അല്ലെങ്കിൽ ആനന്ദം അന്വേഷിച്ചിട്ട് എവിടെയും പോകേണ്ടതില്ല, അല്ലേ? അദ്ദേഹം എന്താ വേണ്ടു? അദ്ദേഹം ആത്മാവിൽ തന്നെയാണ് എപ്പോഴും ആനന്ദം അനുഭവിക്കണത്. കാരണം എന്താണ്? ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പരമാനന്ദത്തിനോളം വേറെ ഒന്നിനും ഇല്ല, അല്ലേ? അപ്പോഴാ അറിയാൻ ഈ ഭൗതികതയുടെ നിരർത്ഥകതയൊക്കെ മനസ്സിലാവും. ഈ തുച്ഛം ക്ഷണികമായ സുഖങ്ങള് ഒന്നും എത്ര തുച്ഛമാണെന്ന് മനസ്സിലാവും, അല്ലേ? ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇവിടെ ഹരിദാസ് ഠാക്കൂറാണ്. അദ്ദേഹം 3 ലക്ഷം തവണയൊക്കെ നാമം ജപിക്കും ഒരു വട്ടം. അപ്പൊ അന്നത്തെ നവാബ്, ബംഗാളില് നവാബ് പറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെ നാമൊക്കെ ജപിച്ചിട്ട് മറ്റുള്ളവർ ഇത് കണ്ടിട്ട് നാമം ജപിക്കുകയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധ മാറ്റാനായിട്ട് അവിടെ ഒരു പെൺകുട്ടിയെ പറഞ്ഞയക്കുകയാണ്. ഒരു സ്ത്രീ വന്നിട്ട് സ്ത്രീ പറയാണ്, സ്വാമിജി എനിക്ക് അങ്ങയുടെ കൂടെ ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യണം എന്ന് പറയാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, അതിനെന്താ, അതിനൊരു വിരോധമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് 3 ലക്ഷം തവണ ഞാൻ നാമം ജപിച്ചിട്ടേ ഇവിടുന്ന് എഴുന്നേക്കുള്ളൂ. അതുവരെ കാത്തിരിക്കാന്നുണ്ടെങ്കിൽ ആയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് വെയിറ്റ് ചെയ്തു. 3 ലക്ഷം തവണ നാമം ജപിച്ചു കഴിയാൻ 1 ദിവസം 2 ദിവസമൊക്കെ എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും അവര് മടങ്ങിപ്പോയി. വീണ്ടും വന്നു. അപ്പോഴും ഇതേപോലെ തന്നെ. പിന്നെ മൂന്നാമതും വന്നപ്പോ പറഞ്ഞു ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ആ ശരി, എന്റെ നാമജപം കഴിയാറായി, വെയിറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കൂട്ടത്തിൽ അവിടെ തുളസിയുണ്ട്. ആ തുളസിക്ക് പ്രദക്ഷിണം വെക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ വെക്കുന്നുണ്ട്. അങ്ങനെ ഈ നാമജപമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവര് സ്വാമിജിയുടെ കാൽക്കൽ വീണിട്ട് എനിക്ക് ശിഷ്യത്വം തരണം എന്ന് പറയാണ്. അപ്പോ ആ ഒരു പരമാത്മാവിനെ, ആ ഒരു മഹാത്മാവിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോ തന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ പറയും, സാധുസംഘ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഘ സർവസിദ്ധി ഹോയ് എന്നാണ്. അപ്പോ ഒരു സാധുക്കളെ, അതായത് മഹാത്മാക്കളെ കണ്ടുമുട്ടിക്കഴിഞ്ഞാല് എല്ലാ ശാസ്ത്രസിദ്ധി നമുക്ക് ഉണ്ടാവും. അത് മാത്രമല്ല, ലവമാത്ര സാധുസംഘ, ലവമാത്ര എന്ന് പറഞ്ഞാല് 1/10 സെക്കൻഡ് പോലും ഒരു മഹാത്മാവിനെ കാണാൻ ഇടയായാല് സർവസിദ്ധി ഹോയ് എന്നാണ്. ആ ആൾക്ക് എല്ലാ സിദ്ധികളും ലഭ്യമാവും എന്നാണ്. അങ്ങനെ ഈ മഹാത്മാവിന്റെ ദർശനത്താല് ഇവരും അങ്ങനെ ഭക്തയായി മാറി. അങ്ങനെ ഹരിദാസ് ഠാക്കൂർ ഇവരെ ആ ആശ്രമം ഏൽപ്പിച്ചിട്ട് ഹരിദാസ് ഠാക്കൂർ വൃന്ദാവനിലേക്ക് പോവുകയാണ്. അപ്പോ ഈ എന്ത് കണ്ടാലും ഈ മഹാത്മാക്കളായ ഒരാൾക്ക്, അല്ലെ, ആത്മാനന്ദം എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞവർക്ക് പിന്നെ മറ്റൊരു ആസ്വാദനത്തിലും താല്പര്യം ഉണ്ടാവില്ല, അല്ലെ? അവർക്കങ്ങു രത്നം ചരൽക്കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ, അല്ലെ, മണ്ണോ കല്ലോ സ്വർണമോ രത്നമോ എല്ലാം ഒരുപോലെയാണ് അവർക്ക്, അല്ലെ? ഒന്നിലും വ്യത്യാസം ഉണ്ടാവില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾ, അല്ലെ, ആത്മാവിനെ കണ്ടുമുട്ടിയ ആൾ, അല്ലെ,
മുക്തൻ മുക്താത്മാവാകയാൽ ഏതു വിധമുള്ള വിഷയസുഖങ്ങളിലും അനാസക്തരായിരിക്കും. അല്ലെ, വിഷയസുഖങ്ങളൊന്നും അവർക്ക് ആവശ്യമേ ഇല്ല. 22ാമത്തെ ശ്ലോകം. ഭൗതികമായ ഒന്നിനും നമ്മെ സന്തോഷിപ്പിക്കാനാവില്ല. താൽക്കാലികമായ സുഖം മാത്രമാണ് ഉണ്ടാവുക. അല്ലെ, അപ്പൊ അതാണ് 22. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയാനതേഷു രമതേ ബുധ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാനായ അല്ലെങ്കിൽ ജ്ഞാനിയായ ഒരാൾ എന്താ, ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലം വല്ല ദുഃഖം ഉണ്ടായാൽ അതിലൊന്നും ശ്രദ്ധിക്കില്ല. ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഇല്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാർ അതില് അങ്ങനെ സന്തോഷം ഉണ്ടായാലും അതിലും സന്തോഷിക്കാറില്ല എന്ന് പറയാണ്. അപ്പൊ ഇവിടെ നമ്മൾ പിക്ചർ കണ്ടത് ഓരോ ഇന്ദ്രിയങ്ങളുടെ ആസക്തിയുടെ പിന്നാലെ പോയിട്ട് നാശം സംഭവിക്കുന്നത് നമ്മൾ കണ്ടു. അല്ലെ, അപ്പൊ അവരുടെയൊക്കെ ഓരോ ഇന്ദ്രിയങ്ങള്, നമ്മളുടെയോ 5 ഇന്ദ്രിയങ്ങളും പവർഫുൾ ആയ കാരണം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പേർ പറയുന്നു. എന്താ രാമൻ എന്ന് പറയാ? രമിക്കുന്നവൻ. അല്ലെ, രാമൻ എന്ന് പറഞ്ഞാല് യോഗികള് ആ പരമസത്യത്തിൽ നിന്നാണ് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നത്. ഇപ്പൊ ഭഗവാനിൽ നിന്നാണ്, അല്ലെ, ശാശ്വതനായിട്ടുള്ള ആ പരമസത്യമായിരിക്കുന്ന ആ ഭഗവാനിൽ നിന്നാണ് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ എന്ന ആ പരമസത്യത്തിന് രാമൻ എന്നും പേര് പത്മപുരാണം പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മെ ക്ലേശിപ്പിക്കുന്നത്. അതാണ് 23 പറയുന്നത്. ശക്നോതി ഹൈവയസോടും പ്രാക് ശരീര വിമോക്ഷണാൻ കാമക്രോധോദ്ഭവം വേഗം സയുക്ത സുഖീ നര. ഈ ശരീരം ത്യജിക്കുന്നതിനു മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. പറയാണ്, നമ്മളുടെ ഈ മനുഷ്യ ശരീരം ഇട്ടിട്ടുണ്ട്. അല്പായുസുകളാണ് കലിയുഗത്തിലെ ആൾക്കാര്. അല്ലെ, അപ്പൊ ആ ശരീരം ത്യജിക്കണതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെയൊക്കെ ആ ത്വരകളെ ചെറുക്കാൻ കഴിയണം. പിന്നെയോ കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കണം. അങ്ങനെയുള്ള ആൾക്കാണ് സമാധാനം ഉണ്ടാവുക, അസ്വസ്ഥത ഉണ്ടാവുക എന്ന്. അയാൾ ഈ ലോകത്തിൽ എപ്പോഴും സന്തോഷവാനായിരിക്കും. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളുടെ ത്വര, ആഗ്രഹങ്ങളിൽ നിന്ന് പിൻവലിക്കണം. ഇന്ദ്രിയങ്ങളെ, കാമക്രോധങ്ങള് നിയന്ത്രിക്കണം. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്നു. ഗോസ്വാമി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആളെ ഗോസ്വാമി എന്ന് പറയും. നമ്മളൊക്കെ ഗോദാസന്മാരാ. അല്ലെ, ഇന്ദ്രിയങ്ങളുടെ പിന്നാലെയാണ് നമ്മളൊക്കെ പോകുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങളുടെ ദാസൻ, ഗോദാസനാ നമ്മള്, ഗോസ്വാമിയല്ല. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം? ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ എത്ര കാലം? ശരീരത്തിന്റെ മരണം വരയ്ക്ക്, അല്ലെ, മരണം വരെ സഹിക്കണം ഇന്ദ്രിയങ്ങളുടെ പ്രേരണ. ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും? അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെ, ആത്മാരാമനാവുക. അപ്പോഴാണ് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവുക. മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് അവൻ തന്റെ ബാഹ്യപ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഒരാൾക്ക് മോചനം നിശ്ചിതമാണ്. സർവഭൂത ദയ ഉണ്ടാവണം. അല്ലെ, നമ്മളുടെ ചുറ്റുമുള്ള സഹായം ആവശ്യമുള്ളവർക്കൊക്കെ സഹായം ചെയ്യാൻ നമ്മൾ സന്നദ്ധരാവണം. അങ്ങനെ വേണം നമ്മളുടെ ബാഹ്യപ്രവർത്തനങ്ങളെയൊക്കെ ശുദ്ധീകരിക്കാൻ. ആഗ്രഹങ്ങളാണ് നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാൻ തടസ്സമാവണത്. അതാണ് 24ാമത്തെ ശ്ലോകം പറയണത്. യോന്തരാരാമസ്തഥാന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതാധിഗച്ഛതി. അപ്പൊ എന്താ പറയണേ? ഈ ജ്ഞാനിക്ക് ഉണ്ടാവണ നേട്ടങ്ങള് എന്തൊക്കെയാണെന്നാണ്. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. അപ്പൊ ഒരു യോഗിക്ക് എന്തൊക്കെ ഉണ്ട്?
ഊർജ്ജസ്വലത ഉണ്ടാവും, ആനന്ദം ഉണ്ടാവും, സുഖം ഉണ്ടാവും, അല്ലെ? അങ്ങനെ അതൊക്കെയും തന്നിൽ തന്നെ കുടികൊള്ളുന്നു എന്ന അന്തർമുഖനായ യോഗിക്ക് അറിയാം, അല്ലെ? ബ്രഹ്മനിർവാണം പൂകിയ ആള് എന്നാണ് അയാളെ പറയാ. അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കുകയും ചെയ്യും. ഏതൊന്നിനെ ആശ്രയിച്ചിട്ടാണോ നമുക്ക് സുഖം കണ്ടെത്താൻ പറ്റണത്, അതിനെയെല്ലാം ഉപേക്ഷിച്ച് ആരെയും ആശ്രയിക്കാതെ എങ്ങനെ ആനന്ദം നേടാം എന്ന് കണ്ടെത്തുക. അപ്പൊ യോഗി എന്താ ചെയ്യണേ? തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്താണ് യോഗി ചെയ്യണത്, അല്ലേ? ഭഗവാനെ ആ ബ്രഹ്മഭൂത അവസ്ഥയിലെ ബ്രഹ്മനിർവാണം പൂകിയ ആളാണ്. സ്വയം ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഒരു ലൗകികന് ജ്ഞാനിയായി തീർന്ന് ഇവിടെ തന്നെ സ്വർഗതുല്യമായിട്ട് ജീവിക്കാം എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഓ, എന്താണ് ഈ ഊർജ്ജസ്വലനായിരിക്കുക, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായിട്ടുള്ള ആളെ അന്തർമുഖനായ തികഞ്ഞ യോഗി എന്ന് പറയും. ബ്രഹ്മനിർവാണം പൂകിയ ആളും ആ യോഗി തന്നെയാണ്. മരണാനന്തരം പരമപദം പ്രാപിക്കാനും സാധിക്കും. ബ്രഹ്മഭൂത അവസ്ഥ ഇതാണ്. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കും എന്നുറപ്പാണ്. അപ്പൊ ബ്രഹ്മനിർവാണം പ്രാപിക്കുന്ന ഘട്ടത്തിനെ പറയാണ് 25. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയ ക്ഷീണകൽമഷ ഛിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ആരാണ് ബ്രഹ്മനിർവാണം പോവുക എന്ന് ചോദിച്ചാലോ, ഇപ്പൊ ഈ സംശയങ്ങളിൽ നിന്ന് ദ്വന്ദ്ങ്ങൾ ഉണ്ടാവും, അല്ലെ? അതിനൊക്കെ അതീതനായവര്, മനസ്സോ തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സർവജീവജാലങ്ങളുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നവര് എന്ന് വെച്ചാൽ സർവഭൂതദയ ഉണ്ടാവുക, അവർക്ക് വേണ്ടി കാരുണ്യത്തോടെ പ്രവർത്തിക്കാം. അങ്ങനെയുള്ളവര് സർവ പാപങ്ങളിൽ നിന്ന് മോചനം നേടും, അവരെ ബ്രഹ്മനിർവാണം പോകും എന്നാണ്. പറയാ എന്താണ്? സത്യമായൊന്നു താൻ നിത്യമായൊന്നു താൻ മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും. അല്ലേ? ആ മൃത്യു അതാണ് സത്യമായിട്ടുള്ളത്, അല്ലെ? അത് വരുന്നതിന് മുമ്പ് കഴിയുന്നത് മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെ? വരും വിളിക്കും ഞാൻ പോകും വാതിൽ പൂട്ടാതെ ആ ക്ഷണം. അല്ലെ? മൃത്യു വന്ന് വിളിക്കുമ്പോ ആ ഡ്രസ്സ് ഒന്ന് മാറട്ടെ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്നൊന്നും പറയാൻ സമയം കിട്ടില്ല, അല്ലെ? ആ നിമിഷം നമ്മൾ ഇവിടെ സ്ഥലം കാലിയാക്കണം. അപ്പോ അത് ഓർമ്മ എപ്പോഴും നമുക്ക് ഉണ്ടാവണം. വളരെ അമൂല്യമായിട്ടുള്ള സമയമാണ് നമ്മുടെ. പ്രായേണ അല്പായുഷ സഭ്യ കലവു അസ്മിൻ ജനേയുഗ എന്നാണ്. കലിയുഗത്തിലെ അല്പായുസുകളായ ജനങ്ങളാണ്. അതുകൊണ്ട് ഒരു നിമിഷം പോലും നമുക്ക് വേസ്റ്റ് ആക്കാനില്ല. മരണം അത് നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ എന്താ പറഞ്ഞു തരണേ? ആ മരണം ഉണ്ടല്ലോ, ആ മരണത്തിനെ ഒരു മഹോത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. നമ്മളും ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്, അല്ലെ? കൂടിക്കാഴ്ചക്കാണ് നമ്മള്. അത് ഓസ്പിഷ്യസ് ആക്കിയിട്ട് തീർക്കാൻ നമുക്ക് സാധിക്കണം. അതിനെന്ത് വേണം? ജീവിച്ചിരിക്കുമ്പോ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് നമ്മള് പ്രവർത്തിക്കാൻ തയ്യാറാവണം. ഇപ്പോ ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഒരു യോഗിയുടെ ആന്തരിക തലം അതാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്, അല്ലെ? പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. മനുഷ്യന് ക്ലേശങ്ങൾ എന്തുകൊണ്ടാ? ഭഗവാനെ വിസ്മരിക്കുക, ഭഗവാന്റെ ആ സർവജ്ഞത്വം അതറിയാതെ പോവുക. അതുകൊണ്ടാ മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം. ഇപ്പോ ഭഗവാന്റെ ആ പരമോന്നതമായിട്ടുള്ള ആ സ്റ്റാറ്റസ് അത് നമ്മൾക്ക് മനസ്സിലാവണം, അല്ലെ? അത് വിസ്മരിക്കണ കാരണമാണ് നമ്മൾ എല്ലാ യാതനകൾ അനുഭവിക്കേണ്ടി വരുന്നത് ഇവിടെ. അപ്പൊ നമ്മളെ നമ്മള് മനസ്സിലാക്കുക, ശാസ്ത്രജ്ഞാനം നേടുക, എന്നിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടി അത് പറഞ്ഞു കൊടുക്കുക. അത് തന്നെയാണ് ഉത്തമമായ ജനസേവനം. അതായത് ജ്ഞാനദാനം, അല്ലെ? ചൈതന്യ മഹാപ്രഭു അതാണ് ചെയ്തത്. ജ്ഞാനസഹിത ഭക്തി, അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നു. എല്ലാവരും ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തണം എന്നുള്ള കാരുണ്യത്തോടുകൂടി. ഹരേ കൃഷ്ണ. 26ാമത്തെ ശ്ലോകം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം.
കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ആർക്കാണ് പരമപദപ്രാപ്തി ഉറപ്പായിട്ടുണ്ടാവുക? കാമക്രോധങ്ങൾ ഒഴിയണം, അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കണം. ഇപ്പൊ തപശ്ചര്യയോടെ നമ്മുടെ ജീവിതചര്യകളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ട് അല്ലെ അത് അനവരതം പ്രയത്നിക്കണം. അങ്ങനെ വേണം ആത്മസാക്ഷാത്കാരം നേടാൻ. അങ്ങനെയുള്ളവർക്ക് പരമപദപ്രാപ്തിയും നിശ്ചയമായും ഉറപ്പായിട്ടും കിട്ടും എന്നാണ്. അപ്പൊ ആഗ്രഹ പൂർത്തീകരണത്തിൽ നിന്ന് ശാശ്വത സുഖം ഒന്നും ലഭിക്കില്ല അല്ലെ. ആനന്ദത്തിന്റെ അക്ഷയഖനി തന്റെ ഉള്ളിൽ തന്നെയാണെന്ന് ജ്ഞാനി ഏകാഗ്രമായി ഇരിക്കും. അത് കാരണം ജ്ഞാനിക്കറിയാം ഈ ഇതിന്റെ ആനന്ദം, പരമാനന്ദത്തിന്റെ അക്ഷയഖനി തന്റെ തന്നെ ഉള്ളിലാണ്, എവിടെയും അത് അന്വേഷിച്ച് നടക്കേണ്ടതില്ല എന്ന് ജ്ഞാനിക്കറിയാം. അതുകൊണ്ട് ഏകാഗ്രതയിൽ ഇരിക്കും ഇവിടെ അല്ലേ. ജ്ഞാനിയായിട്ടുള്ള ആള് ഇരിക്കണു ഇവിടെ. ഇപ്പൊ കാമനകൾ കളഞ്ഞിട്ട് ഭഗവത് പാദ സേവനത്തിൽ മുഴുകി കഴിയുന്നവൻ ഭക്തനാണ്. ഇന്ദ്രിയ സുഖങ്ങളൊക്കെ വെടിയുന്ന ആളാണ്. ഹരേ കൃഷ്ണ. യോഗി അനുഭവിക്കുന്ന ഈ അവസ്ഥയാണ് മുക്തി എന്ന്. നോട്ടം കൊണ്ട് മാത്രമാണ് അത്ര മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പൊ സങ്കല്പം ആണ് എല്ലാം അല്ലെ. അപ്പൊ ആ ഏകാഗ്രതയോടെയുള്ള ആ ധ്യാനത്തിലൂടെ ഭഗവത് ധാമം വിദൂരമാണെങ്കിലും അവിടേക്ക് ഉയരാൻ ഒരു ഭക്തന് സാധിക്കും. ഹരേ കൃഷ്ണ. അഷ്ടാംഗ യോഗയിലൂടെയുള്ള മുക്തിയാണ് 2 ശ്ലോകങ്ങളിലൂടെ പറയണത്. സ്പർശാൻ കൃത്വാ ബാഹ്യം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോബുദ്ധിർ മുനിർമോക്ഷപരായണ വിഗതേച്ഛാഭയോക്രോധോ യസദാ മുക്ത ഏവ സാ. ബാഹ്യ വിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഈ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തനാണ്. അപ്പൊ എന്താ പറയണേ? ബാഹ്യ വിഷയങ്ങളെ ഒന്നും ഉള്ളിലേക്ക് എടുക്കില്ല അല്ലെ. അതൊക്കെ നിരോധിച്ചു. എന്നിട്ട് പുരികങ്ങൾക്കിടയില് ദൃഷ്ടി ഉറപ്പിക്കുക, ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക. അതായത് പ്രാണായാമ പരിശീലനം, അതാ ഇവിടെ പറയണേ. എന്നിട്ട് ഇന്ദ്രിയ മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ നിയന്ത്രിക്കുക. എന്നിട്ടോ മുക്തി ലക്ഷ്യമാക്കുക. അങ്ങനെയുള്ള യോഗിക്ക് രാഗം ഉണ്ടാവില്ല, ദ്വേഷം ഉണ്ടാവില്ല, ഭയം ഉണ്ടാവില്ല. ഇതിന്നൊക്കെ മോചനം നേടും. എന്നിട്ട് സദാ ഈ അവസ്ഥയിൽ പുലർന്ന അയാള് മുക്തനാണ്. ഇവിടെ ഒരാള് ധ്യാനിച്ചിരിക്കണു അല്ലെ, സമാധിസ്ഥനായിട്ട് ഇരിക്കണത് കാണാം. അപ്പോ ആഗ്രഹത്തിൽ നിന്ന് ആശങ്കയും ഭയവും പിന്നെ ക്രോധവും ഒക്കെയും പല പല ആഗ്രഹങ്ങളിൽ നിന്നാ ഉണ്ടാവുന്നത്. അപ്പോ ആഗ്രഹങ്ങളെ പുറമേയുള്ള എല്ലാ യോഗി എന്താ ചെയ്യാ? ആഗ്രഹങ്ങളും പുറമേയുള്ള വിഷയങ്ങളെയൊക്കെ അകത്ത് കടക്കാൻ അനുവദിക്കാതെ ഇരിക്കും. പ്രാണനെയും അപാനനെയും സമാനമാക്കിയിട്ട് എന്താ ചെയ്യാ? ഇന്ദ്രിയങ്ങൾ അടക്കിയിട്ടുള്ള അവസ്ഥയില് അങ്ങനെയുള്ള മുനി മോക്ഷപ്രാപ്തനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പോ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗയുടെ 8 സ്റ്റെപ്പാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗയോഗം. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവകമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച അപകട സാധ്യത ഉണ്ടാവുന്നില്ല. അപ്പോ കൃഷ്ണാവബോധം ഉദിച്ച ആളുടെ മെച്ചം എന്താ? അയാൾക്ക് പിന്നെ ഭക്തിപൂർവ്വ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണത്താല് ഇന്ദ്രിയ വിഷയങ്ങളിലൊന്നും അയാളുടെ ശ്രദ്ധ വരില്ല. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയുമില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്നുള്ള നിലയില് കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാളും ശ്രേഷ്ഠം തന്നെയാണ്
എന്ന്. അഷ്ടാംഗ യോഗയൊക്കെ കുറെ ടഫ് വേ ആണ്, എന്നാൽ ഭക്തി യോഗം വളരെ എളുപ്പമുള്ളതാണ് എന്ന് പറയാണ്. യോഗികള് പ്രത്യക്ഷത്തില് ഭഗവാനെ കാണും. വിമോചനത്തിന്റെ വേദിയിൽ സമാധാനം. അതാണ് 29ാമത്തെ ധന്യമായിട്ടുള്ള ശ്ലോകാണ്. എല്ലാവരും പഠിക്കേണ്ട ശ്ലോകാണ്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. പറയാണ്, അപ്പൊ ഭഗവാൻ എല്ലാത്തിന്റെയും പ്രൊപ്പറേറ്റർ ആണ്, കൺട്രോളർ ആണ്, എൻജോയർ ആണ്, അല്ലെ? എല്ലാവരുടെയും ഫ്രണ്ട് ആണ്, സുഹൃത്ത്, വെൽവിഷർ ആണ്, അല്ലെ? എല്ലാം ഭഗവാനാണ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവ് ആരാണ്? എൻജോയർ ആരാ? ഭഗവാനാണ്. ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനാരാ? ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ്. ഇതെല്ലാം മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണ അവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടും എന്നാണ്. ഇപ്പോ ഭക്തദാസനായിട്ടുള്ള ഭഗവാനാണ്, അല്ലെ? അംബരീഷ് രാജാവ്, അല്ലെ? പരമഭക്തനായിട്ടുള്ള അഹം ഭക്ത പരാധീന. ഭഗവാൻ പറയാണ്, ഞാൻ ഭക്തന്റെ ദാസനാണ്. ആ ഭഗവാനെ അറിഞ്ഞാല് നമുക്ക് ശാന്തി ഉണ്ടാവും. ശാന്തിയുടെയും ആനന്ദത്തിന്റെയും സ്വരൂപമായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് മാത്രമാണ് നമുക്ക് ശാന്തിയും ആനന്ദവും ലഭിക്കുള്ളൂ. ഭഗവാനാകുന്ന ആനന്ദ സ്വരൂപനെ അനുഭവിച്ചറിയാൻ നമുക്കും സാധിക്കണം. അതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന ബന്ധുക്കള് ഈ ജന്മത്തിലെ മാത്രം ബന്ധുക്കളാണ്, അല്ലെ? അമ്മ, അച്ഛൻ, മക്കള് ഒക്കെ 84 ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞ നമുക്ക് ഭഗവാനാണ് നിത്യബന്ധുവായിട്ടുള്ളത്, അല്ലെ? ഹൈനന്ദതനൂജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധൗ കൃപയാ തവ പാദ പങ്കജസ്ഥിതധൂളി സദൃശം വിചിന്തയ. ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. എന്തുകൊണ്ടോ ഈ ജനന മരണ സാഗരത്തിൽ പതിച്ചു. ദയവായി എന്നെ കരകയറ്റി അങ്ങയുടെ പാദത്തിൽ വെക്കൂ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോ എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠൻ പ്രഭു ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് നമ്മൾ അറിയണം. തമീശ്വരാണാം പരമം മഹേശ്വരം എന്ന് ശ്വേതാശ്വേതര ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പോ ഭഗവത് സേവനത്തിനായിട്ട് നമ്മുടെ സർവസ്വവും സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമാണ് മനുഷ്യന് ശാന്തി നൽകാൻ സാധിക്കുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അതാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴിയാണ് ഇവിടെ വിവരിച്ചത്. ഗ്ലോബൽ പീസ് ഫോർമുല അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദിച്ചോ. ഹരേ കൃഷ്ണ. സംശയമൊന്നുമില്ലേ? ക്വസ്റ്റ്യൻസ് എടുത്തോളൂ എന്നാല്. ഏതാ ഇന്നലെ എടുത്തത്? ഇന്ന് 5 മുതലാ ചോദ്യം വായിക്കണ്ടേ. ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന പേര് പത്മപുരാണത്തിൽ പറയുന്നത് എന്തുകൊണ്ട്? യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു, അതുകൊണ്ട്. എല്ലാരും നോട്ട് ചെയ്തോളൂ.
അടുത്തത് ഗോസ്വാമി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആ ആര്യ വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ. സാധിക്കുന്ന ആള് ഗോസ്വാമി. അടുത്തത് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ഭഗവാനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതെ. അടുത്തത് അഷ്ടാംഗയോഗയുടെ പടവുകൾ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അടുത്തത് എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നത്? കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റ് വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. അതെ. അടുത്തത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? 29ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം വിവർത്തനം എഴുതിയാ മതി. ഓക്കെ. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മാതാജി, സെവൻത് ക്വസ്റ്റ്യൻ, മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ വഹിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? അത് 7ാമത്തെ ആൻസർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ഭഗവാനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ഭഗവാനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. 9. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവകമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റ് വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മാതാജി, സെക്കൻഡ് ലെവൽ കഴിഞ്ഞാല് ഇതും പരീക്ഷ ഉണ്ടാവുക? ഇത് 6 അധ്യായം കഴിയുമ്പോൾ ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും പരീക്ഷ ഉണ്ട്. 6 അധ്യായം കഴിഞ്ഞാൽ ഫസ്റ്റ് യൂണിറ്റിന്റെ പരീക്ഷ, 12ാമത്തെ കഴിഞ്ഞാൽ വേറൊരു പരീക്ഷ, 18 കഴിയുമ്പോൾ മറ്റൊരു പരീക്ഷ. ഇത് അന്നത്തെ പോലെ തന്നെ ഉണ്ടാവുക? ശരി. ഹലോ, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മാതാജി, ഒരു സംശയം ചോദിക്കട്ടെ? നേരത്തെ പഠിപ്പിച്ചതാ, ഈ നമ്മൾ ഭഗവാനും അർജുനനും ഇരിക്കുന്ന തേരില്ലേ, അത് മാതാജി ഇങ്ങനെ ഉപമിച്ച് പറഞ്ഞില്ലേ? ആത്മാവ്, മനസ്സ്, നമ്മൾ ഈ കടിഞ്ഞാൻ പിടിക്കുന്ന അതൊന്ന് പറഞ്ഞു തരുമോ? അതായത് ആ രഥത്തിനെ ചിത്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ ശരീരത്തിനെയാണ് രഥമായിട്ട് ചിത്രീകരിച്ചത്. നമ്മുടെ ശരീരത്തിൽ 5 ഇന്ദ്രിയങ്ങളുണ്ട്. കർമ്മേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അങ്ങനെ 5 ഇന്ദ്രിയങ്ങളാകുന്ന 5 കുതിരകളെ പൂട്ടിയ തേരാണത്. ആ തേരിന് അതിന്റെ കടിഞ്ഞാൺ പിടിച്ചിട്ട് ഒരാളുണ്ട്. ആ കടിഞ്ഞാൺ എന്ന് പറയുന്നത് മനസ്സാണ്. ആ പിടിച്ചിരിക്കുന്ന ആള് ബുദ്ധിയാണ്. തേരാളിയാണ്. ആ ബുദ്ധിയാണ് മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട ആള്. എല്ലാത്തിനും സാക്ഷിയായിട്ട് പിന്നില് ആത്മാവുണ്ട്.
ഏറ്റവും ഉന്നതനായിട്ടുള്ള ആത്മാവുണ്ട്. അപ്പോ ഈ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങള് ഇതൊക്കെ നിയന്ത്രണത്തിൽ വരണം. എന്നാ മാത്രമാണ് ഈ ആത്മാവിനെ അറിയാൻ കഴിയുള്ളൂ. മനസ്സിലായി. ക്ലിയർ ആയോ? ഉം. ഹരേ കൃഷ്ണ. മാതാജി, വൃത്തി ഒഴിഞ്ഞൊരു നേരമില്ല എന്നൊരു പാട്ട് പാടിയല്ലോ, അതിന്റെ രണ്ടുപേരും ഒന്നുകൂടെ. ഏതാ പാടിയേ? വൃത്തി ഒഴിഞ്ഞൊരു നേരമില്ല. ആ, സത്യമായൊന്നുതാൻ നിത്യമായൊന്നുതാൻ മൃത്യുവും മൃത്യുവിൻ ഛായയാം സത്യവും. അല്ലേ? അതാണ്. അതല്ലേ. മരണം വന്ന് വിളിക്കൂല്ലേ? സത്യമായ ഒന്നുതാൻ, നിത്യമായ ഒന്നുതാൻ, സത്യമായ ഒന്നുതാൻ മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും. അല്ലേ? വരും വിളിക്കും, ഞാൻ പോകും, വാതിൽ പൂട്ടാതെ ആ ക്ഷണം എന്നാണ്. ഒരു ക്ഷണം പിന്നെ ഒരു നിമിഷം പിന്നെ കിട്ടില്ല കൂടുതല്, അല്ലേ? ആ മൃത്യു വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നീട്ടി തരുമോ? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് ഒന്ന് മാറി വരട്ടെ എന്നൊന്നും പറയാൻ പിന്നെ അവിടെ നേരം കിട്ടില്ല. ഇപ്പൊ ഉള്ള സമയം അത്ര മൂല്യവത്തായിട്ട് കണക്കാക്കണം. ഓരോ നിമിഷവും നമ്മള് കളയാതെ ഭഗവാനെ അറിയാനായിട്ട് ഉപയോഗിക്കുക, ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം മാതാജി. നാളെ കാണാട്ടോ. ഹരേ കൃഷ്ണ.